eating only cakes for one day. In the mottam nammal kadikkunnathu cakes allega cakes vechirulla varieties aayirikkum kadikkunnathu kudikkunnathu okke cakes aanu breakfast lunch evening snack night namukku pattilla nammal moonu veru moonu vittillulla and evening aayal povu appam breakfast lunch evening snack pinne adinte adakku kudikkunna drinks okke cake kondayirikkum appo namukku venda 6 cakes nammal set aakki vechittunde cakes mathramalla baaki pala cake inde varieties nammal avada set aakki vechittunde ഓരോരുത്തരും അവരവരുടെ ഫ്ലേവേഴ്സ് അവരവരുടെ സെലക്ട് ചെയ്തേക്കാം ഇതാണ് നമ്മുടെ കേക്കുകൾ അപ്പോൾ ഇത് ഏതൊക്കെ കേക്കാന്നുള്ളത് നമ്മൾ കഴിക്കുന്ന സമയത്ത് കാണാം കേട്ടോ അപ്പോൾ കേക്ക് മാത്രം കഴിച്ചിട്ട് നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല കേട്ടോ അപ്പോൾ അത് എങ്ങനെയായിരിക്കും എന്നൊരു ക്യൂരിയോസിറ്റി ഉണ്ട് നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനത്തെ ഒരു ചലഞ്ച് ചെയ്യുന്നത് അപ്പോൾ ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിരിക്കും എല്ലാവരും അതിനോട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇരുന്ന് കാണുക അപ്പോൾ നമുക്ക് വൈകിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോവാം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരെ താഴെ ലിങ്ക് ഉണ്ടാവും അതിൽ കയറിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യാം നമുക്ക് കഴിഞ്ഞാൽ വീഡിയോയിലോട്ട് പോകാം അപ്പോൾ നമ്മൾ മൂന്ന് പേര് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കേക്ക് ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനാണ് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ആക്കാൻ പോകുന്നത് സെറ്റ് ആക്കാനൊന്നുമില്ല പക്ഷേ ഞാൻ സെലക്ട് ചെയ്ത കേക്ക് ഇതാണ് ബ്ലൂബെറി കേക്ക് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നല്ല ഗ്ലാസ് ഫിനിഷ് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഡെക്കറേറ്റഡ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ഇത് പുറത്തേക്ക് എടുക്കാം കേട്ടോ നല്ല ഭംഗിയുണ്ട് നല്ല രസമുള്ള സൂക്ഷിച്ച് വേണം കൈകാര്യം നല്ല കളറും നമ്മളന്ന് കേക്കിന്റെ ഷേക്ക് അടിച്ചില്ലായിരുന്നു അതിൽ ഒരു ഷേക്ക് ഈ ഫ്ലേവർ ആയിരുന്നു അതിൽ അത് നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ പറയുന്നത് നല്ല ഗ്ലാസ് ഫിനിഷ് ഉള്ളത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ സമ്മതിക്കില്ല അപ്പൊ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ നമുക്കൊരു അപ്പോൾ ഇതുകൊണ്ട് ഒരു പരിപാടി ഉണ്ട് ഞാൻ കഴിക്കാൻ പോവല്ല കേട്ടോ ഇത് നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും കുടിക്കാൻ വേണമല്ലോ അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഷേക്ക് അടിക്കാൻ പോവാണ് അപ്പോൾ നമുക്ക് ഷേക്ക് അടിക്കാം എല്ലാവർക്കും ഡ്രിങ്ക് ആയിട്ട് കേക്കിൻ്റെ ഷേക്ക് തന്നെ കേട്ടോ അതായത് അവരവരെ സെലക്ട് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് സെലക്ട് ചെയ്ത കേക്കിൻ്റെ അതിൻ്റെ ഷേക്കാണ് നമ്മൾ കുടിക്കുക അപ്പോൾ ഞാൻ എൻ്റെ ഷേക്ക് അടിക്കാൻ പോവാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ മധുരം കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും കേക്കിൽ തന്നെ നല്ല മധുരം ഉണ്ടാവുന്നതാണ് എന്നിട്ട് ഇതിലേക്ക് മിൽക്ക് ഒഴിക്കുന്നുണ്ട് അപ്പൊ എന്റെ ഷേക്ക് റെഡി ആയിട്ടുണ്ട് നമുക്ക് ജാറിലേക്ക് ഒഴിക്കാം ഇത് ഇപ്രാവശ്യം നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ പ്രിപ്പറേഷന് കഴിഞ്ഞ തവണ നമ്മള് വൺ ഡേ വൺ ക്ലോക്ക് ഫുഡ് ചാലഞ്ച് ചെയ്ത് നമ്മുടെ ലഞ്ചിനുള്ളതും ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒക്കെ ഉണ്ടാക്കണേന്ന് ഇതിപ്പോ ഷേക്ക് അടിച്ചാൽ മാത്രം മതി അന്ന് ഞാൻ അടിച്ച കുറച്ച് കുറഞ്ഞു അപ്പൊ ഞാൻ കുറച്ച് കൂടുതൽ ലൈറ്റ് വയലറ്റ് കളറിൽ വന്നിട്ടുണ്ട് കറക്റ്റ് അപ്പൊ എന്റെ ഷേക്ക് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് കേക്കും കൂടി കട്ട് ചെയ്തിട്ട് അവിടെ വെക്കട്ടെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇനി എനിക്ക് എന്റെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി എനിക്ക് കേക്ക് കഴിക്കാനുള്ള കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് മാറ്റട്ടെ ഇനി ഇവരെ കടിച്ച് കഴിഞ്ഞാൽ അപ്പോ ഇത് രണ്ടുമാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കുറച്ചുകൂടെ ഇതിൽ എടുക്കുക ഒരു റെസ്റ്റോറൻറ്റ് എടുത്ത് ചെറിയ പീസ് എടുത്തു ഇത് കളർ നല്ല ഭംഗി കിട്ടും കാരണം ആ കേക്കിന്റെ ഡാർക്ക് ഇവിടെ ലൈറ്റ് ആയപ്പോ നല്ല ഇതൊരു ലൈറ്റ് കളർ ഇനി അടുത്ത ഞാനാണ് അപ്പൊ അടുത്ത എന്റെ കേക്ക് ഏതാന്ന് കാണിച്ചു തരാം അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള എൻ്റെ കേക്ക് ഇതാണ് കാരമൽ ബട്ടർ സ്കോച്ച് ആണ് കേട്ടോ ഞാൻ ആദ്യം ഇത് എടുക്കണം നീ വിചാരിച്ചു അത് അഞ്ചിൻ്റെ ഫേവറേറ്റ് ഫ്ലേവർ ആണ് അത് അപ്പോൾ ഞാൻ കട്ട് ചെയ്യാം കേട്ടോ ഹാപ്പി ബർത്ത്ഡേ ടു യു താങ്ക് യു ഷാമിയുടെ ബർത്ത്ഡേ എടുത്തിട്ടുണ്ട് അതാണ് അവൾ ഈ പറയുന്നത് ഈ വലിയ പീസ് നമുക്ക് ഷേക്ക് അടിക്കാൻ വെക്കാം അപ്പൊ ഇനി അടുത്ത പീസും കൂടി കട്ട് ചെയ്ത് വെക്കാം കേട്ടോ അത് നമുക്ക് കഴിക്കാന് അല്ലെങ്കിൽ പിന്നെ കട്ട് ചെയ്ത് സമയം കളയണ്ടല്ലോ നല്ല വിശക്കുണ്ട് കേട്ടോ എനിക്ക് നല്ല വിശക്കുണ്ട് അപ്പൊ ഇനി ഇത് നമുക്ക് ഷേക്ക് അടിക്കാം അപ്പൊ നമ്മളെ കാരമൽ ബട്ടർസ്കോച്ച് ഷേക്ക് അടിക്കാൻ പോകട്ടോ നട്ട്സ് ഒക്കെയാണോ കാണുന്നത് കാരമലൈസ് ചെയ്ത നട്ട്സ് നല്ല ടേസ്റ്റ് കേക്കിന്റെ പീസ് അപ്പൊ ഇന്റെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും റെഡി ആയിട്ടുണ്ട് നമ്മള് കേക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി അത് അവിടെ കൊണ്ടുവയ്ക്കാം ഓ നല്ല രസമുണ്ട് അപ്പൊ ഗൈസ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കാരമൽ ബട്ടർസ്കോച്ചിന്റെ ഷേക്കും കേക്കും ആണ് കേട്ടോ ഷാമിന്റേത് അവിടെ ഒരു വയലറ്റും ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് എന്റേത് നല്ലൊരു കാരമലൈസ് ചെയ്ത കേക്കും അപ്പൊ അടുത്തായി എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റിന് സെലക്ട് ചെയ്തിരിക്കുന്ന കേക്ക് പിസ്ത
പിസ്ത കേക്കാണ്. സത്യം പറഞ്ഞെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള കേക്കാണിത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഓരോരുത്തരുടെ ഓരോ കളറാണ് ഇത്. അതേപോലെ അപ്പൊ അഞ്ചിന്റെ ഒരു ലൈറ്റ് ക്രീം കളറ്, എന്റേത് ഗ്രീൻ കളറ്, ഷാമിന്റെ വയലറ്റ് കളറും ആയി വന്നിട്ടുണ്ട്. ഇതിലിപ്പോ അത് ഷെയ്ക്ക് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല നട്ട്സ് ഒക്കെ കടിക്കാൻ കിട്ടും. എനിക്ക് നല്ല നട്ട്സ് ഒക്കെ കടിക്കാൻ കിട്ടും. നല്ല രസമല്ലേ കാണാൻ. നല്ല അടിപൊളി ഡെക്കറേഷൻ ആണ്. നമുക്ക് ഇനി ഇത് കട്ട് ചെയ്യാം. ഈ ഒരു പീസ് നമുക്ക് ഷേക്ക് അടിക്കാൻ എടുക്കാം. എന്റെ ഉള്ളിലും കുറെ നട്സ് ഉണ്ട് ചാമ്പ്. ഈ ഒരു പീസ് എനിക്ക് കഴിക്കാനും. ഷേക്ക് റെഡി ആയിട്ടുണ്ട്. മൊത്തത്തിൽ നട്സ് ആണ്. ബ്ലൂബെറി കേക്ക് ഇവിടെ റെഡിയാണ്. ശ്രീന്റെ പിസ്ത കേക്ക് റെഡിയാണ്. എന്റെ കാരമൽ ബട്ടർ സ്കോച്ച് റെഡിയാണ്. ഷേക്ക് റെഡിയാണ്. അപ്പൊ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. രാവിലെ തിന്ന മധുരം തിന്നു പറഞ്ഞു കഴിഞ്ഞാല് രാവിലെ തന്നെ മധുരം കഴിക്കാൻ ഇഷ്ടമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി. എന്റെ അടിപൊളി കേക്കാട്ടോ. നല്ല ടേസ്റ്റ്. ശ്യാമിന്റെ കഴിയാനുള്ള ഒരു സാവകാശമില്ല. കേക്കിന്റെ ഷേക്കും അടിപൊളിയാണ്. മധുരം കുറച്ചായിട്ടുള്ളൂ. കുറെ മധുരം ആകുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്റേത് കുറച്ചിട്ട് മധുരം. ഞാൻ നല്ലോണം മധുരം ഇട്ടിട്ടുണ്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് കേക്ക് കഴിച്ചപ്പോ വലിയ കുഴപ്പമൊന്നും തോന്നില്ല കേട്ടോ. ഇനിയിപ്പോ ഉച്ചയാകുമ്പോഴത്തേക്കും വിശക്കുണ്ടോ എന്താ ഉള്ളതെന്ന് അറിയുള്ളൂ. പിന്നെ ലഞ്ചിന് കൂടെ കേക്ക് ആവുന്ന സമയത്ത് നമുക്ക് എന്താ വിശപ്പ് തീരുമോ അങ്ങനെ ഒന്നും അറിയില്ല. ഇനിയിപ്പോ നമ്മളിത് ഫിനിഷ് ചെയ്തിട്ട് കാണാം. വരാനിരിക്കുന്ന മൂന്ന് കേക്ക് കൂടെ ഉണ്ട്. അപ്പൊ അതിലേത് നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ ഇഷ്ടപ്പെട്ട ഏത് ഫ്ലേവറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കമന്റ് ബോക്സിൽ പറയാം. ഇവിടെ ഉള്ളതല്ലാതെ നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ ഏതെങ്കിലും കേക്കാണ് ഇഷ്ടപ്പെട്ട അത് കമന്റ് ബോക്സിൽ പറയണം. അപ്പൊ ഒരാൾ ഇവിടെ ഡയലോഗ് കഴിച്ചു. ഒരാളല്ലേ ഞാൻ തന്നെയാ പറഞ്ഞത്. ഓരോ പീസ് ഇനി ഓരോ പീസ് ഒക്കെ എടുക്കുന്നത്. പക്ഷെ നമ്മൾ ഒരു പീസ് തന്നെ എടുത്തുള്ളൂ. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മളൊരു കേക്കിന്റെ ഹാഫ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. അത് ഷേക്കും അതും കൂടെ ആയപ്പോഴത്തേക്ക് ഹാഫ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ലഞ്ചാണ്. അപ്പൊ ലഞ്ചിന് നമുക്ക് പ്രിപ്പയർ ചെയ്യാനൊന്നുമില്ല. കേക്ക് കഴിക്കാനല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതുവരെ ഫ്രീ ടൈം ആണ്. ഷോർട്സോ അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്കുള്ള എന്തെങ്കിലും അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഷേക്ക് അടിച്ചോണ്ട് തന്നെ നല്ല വയറും നിറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ കുറെ കേക്ക് ആദ്യം കേക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കുമോ ഒന്നെങ്കിലും കുറെ കേക്ക് ഒക്കെ ഭയങ്കര ഓവർ കോൺഫിഡൻസ് ചെയ്ത് ശ്രീ ഭയങ്കരമായിട്ട് തന്നത്. പക്ഷെ ശ്രീയൊക്കെ മത്ത പിടിച്ചിരിക്കാതെ സംസാരിക്കും. അതുകൊണ്ടാണ് ഒരു കേക്ക് ഒരു പീസ് കേക്കിന്റെ അധികം കഴിക്കാനേ പറ്റുന്നില്ല. അല്ല ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് ഇഷ്ടമുള്ള കേക്കാണ് എനിക്ക് കഴിക്കാൻ പറഞ്ഞ ശരിയാണ് കഴിക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷെ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് മീലിന്റെ സമയത്ത് കാണാം. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഞങ്ങള് ലഞ്ചിന് മുന്നേ ആയിട്ട് സ്നാക്ക് ആയിട്ട് എടുത്തത് മഫിൻസ് ആണ് കേട്ടോ. അപ്പൊ ഞാന് ചോക്ലേറ്റ് മഫിൻ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാന് വാനില മഫിൻ ആണ് കേട്ടോ. എന്റെ അടുത്ത് റെഡ് വെൽവെറ്റ് മഫിൻ ആണ്. ഇവിടെ ഞങ്ങൾ വന്നത് ഇപ്പോ ഷാമിന്റെ വീട്ടിലെ ബാൽക്കണിയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ഇവിടെയാണ്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം പിക്ചേഴ്സിലൊക്കെ ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം ഇതാണ്. ഇവിടെ നല്ല കാറ്റാണ്. നമുക്ക് എന്താ പറയാ ഫോട്ടോസ് എടുത്താൽ ഭയങ്കര പിന്നെ നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ചോക്ലേറ്റ്, ഭയങ്കര ചോക്ലേറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്റെ മോളിൽ ഒരു താറാവൊക്കെ ഉണ്ടായിരുന്നു. ഹാനിയെ മറന്നുപോയി. താറാവിന്റെ കണ്ണും ചുണ്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താ ചോക്ലേറ്റ് കൊണ്ട് ചോക്ലേറ്റ് സിറപ്പ് നിറഞ്ഞു നിക്കാണ്. നല്ല ടേസ്റ്റ്. പക്ഷേ മൂന്നും കൂടെ അടുപ്പിച്ച് വെച്ചപ്പോ
ഇതില് റെഡ് വെൽവെറ്റും വാനിലയും എല്ലാം മിക്സ് ആയിട്ട് വെക്കണ്ട. ഇവിടെ ഇങ്ങനെ നല്ല കാറ്റാണ് കേട്ടോ വെക്കണം. അപ്പൊ ജനലൊക്കെ അടിച്ചു. അഞ്ച് വരെ കുറേ സമയം വെറുതെ കിടക്കാണ്. പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാത്തോണ്ട് ഞങ്ങള് വെറുതെ ലുഡോബോർഡ് കളിച്ചിരിക്കാണ്. നമ്മളും കണ്ടോ ഇതുവരെ ആരും അറിയില്ല. ഇത് ഷാമി, ഇത് ക്യാമറമാൻ, ഇത് ഞാൻ. അപ്പൊ ഗൈസ് ലഞ്ചിന്റെ ടൈം ആയി. സാധാരണ ഫുഡ് കഴിക്കാത്തോണ്ട് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിച്ചൊന്നും എവിടെ എത്തിയിട്ടില്ല. ഇപ്പൊ ഒന്നും കഴിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. മത്ത് ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. പിന്നെ സമയം ഇപ്പൊ രണ്ടേകാലായിട്ടുണ്ട്. അപ്പൊ ഞമ്മക്ക് ഇനി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉച്ചയ്ക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തുകാതെ എന്താന്നറിയോ. മാംഗോന്റെ ഫ്ലേവർ ആട്ടോ എടുത്ത്, അതാണ് ഞാൻ എക്സൈറ്റഡ് ആയിട്ട് കാത്തുക്കാന്ന് പറഞ്ഞു. അതുവരെ കഴിച്ചിട്ടില്ല മാംഗോന്റെ ഫ്ലേവർ. റിയൽ മാംഗോ ഉണ്ട്. എന്റെ സ്വന്തം ഫേവറേറ്റ് ചോക്കോ ട്രഫിൾ. ചോക്ലേറ്റ് ഫാൻ. എന്റെ പിന്നെ റെഡ് വെൽവെറ്റ് കേക്ക് ആണ് കേട്ടോ. വെറൈറ്റി ഒന്നല്ല, പക്ഷെ എന്നാലും റെഡ് വെൽവെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അയ്യോ എന്തേ, ഞാൻ തൊട്ടിപ്പോയി. ഇത് ക്യാമറമാന്റെ കൈ തട്ടിയതാണ്. അല്ല, ഇതും ക്യാമറമാന്റെ കൈയാണ്, ഇതിന്റെ കൈയാണ്. മൊത്തത്തില് കേക്കിന് ഷോർട്ട് എടുക്കാൻ വേണ്ടിട്ട് പരിശ്രമിച്ചതാണ്. അതിന്റെ അടയാളം. അത് കട്ട് ചെയ്ത് കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഉള്ളില് മറ്റേ മാംഗോന്റെ പീസ് ഒക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട്. ഹാപ്പി ബർത്ത്ഡേ ടു മീ. ഇതിപ്പോ ലഞ്ചായതുകൊണ്ട് നമ്മൾ രണ്ട് പീസ് കേക്കെങ്കിലും കഴിക്കണം. അപ്പോഴേ എന്നാലേ കുറച്ചെങ്കിലും വയറ് നിറയുള്ളൂ. എനിക്കറിയില്ല ഗൈസ്, രണ്ട് കേക്ക് കഷ്ണമൊന്നും കഴിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. വിശന്നിരുന്നാലേ ഞാൻ രണ്ടെണ്ണൊക്കെ കഴിക്കൂ. മാംഗോ കണ്ടോ, മാംഗോന്റെ പീസസ് ഉണ്ടോ? നല്ല ഭംഗിയുണ്ട്. മാംഗോ ഫ്ലേവർ എടുത്തതിന് നന്ദി. എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ അനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ചോക്കോ ചിപ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എല്ലാം ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നല്ല ഭംഗിയുണ്ട്. ആ ചോക്കോ ചിപ്സ് ഉണ്ട് കേട്ടോ, ശ്രീ പറഞ്ഞ പോലെ ഉണ്ടല്ലേ. ഇനി നമുക്ക് എൻ്റെ കട്ട് ചെയ്യാം, എന്നിട്ട് വേഗം കഴിക്കാം നമുക്ക്. നല്ല ഇഷ്ടമാണ് ഇതിൻ്റെ കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക്. അതിൻ്റെ ഉള്ളിൽ വൈറ്റ് ചോക്കോ ചിപ്സ് ഉണ്ട്. വൈറ്റ് ചോക്കോ ചിപ്സ് ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു മാംഗോന്റെ ചെറിയ ഒരു ആ ഒരു പുളി ഇല്ലേ, അതും ഉണ്ട്, മധുരവും ഉണ്ട്. അപ്പൊ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലേവർ ആട്ടോ. മാംഗോന്റെ അതേ ടേസ്റ്റ് തന്നെ. ഈ മുകളിൽ കാണുന്ന ഇത് നമ്മൾ മാംഗോ ബാർ ഒക്കെ കഴിക്കില്ല, അതേപോലെ വയറൊന്നും പറയൂ കേട്ടോ. ഉച്ചക്ക് നമ്മള് ലഞ്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പീസ് കഴിച്ചിട്ട് മൂന്ന് പേരും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒറ്റ പീസ് കഴിക്കുന്നേ വിചാരിച്ചുള്ളൂ, കാരണം മത്ത് പിടിക്കുമല്ലോ. പക്ഷെ രണ്ട് പീസ് കുഞ്ഞു പീസാണ് കേട്ടോ. വിശപ്പ് ഉണ്ടെങ്കിലും കേക്കും ഒക്കെ അത്ര കഴിക്കാൻ പറ്റില്ല. ചോറ് സാധാരണ കറി, സാധാരണ ചോറും നല്ല സാമ്പാറും പപ്പടം അച്ചാറും ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാൻ പോകുകയാണെങ്കിൽ, നമ്മൾ നല്ലോണം ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോ നമുക്ക് കേക്ക് കിട്ടിയാലും നല്ലോണം കഴിക്കാൻ തോന്നും. പക്ഷെ കേക്ക് മാത്രം കഴിക്കുമ്പോ അധികം കഴിക്കാൻ പറ്റൂല, അതാണ് സംഭവം. അത് നമുക്ക് ഈ ബർത്ത്ഡേ ആ പരിപാടികൾക്കൊക്കെ ഈ കേക്ക് കിട്ടുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റ്. കുട്ടികളെ പോലെ തന്നെ. പക്ഷെ ഇതെല്ലാം കേക്കും കൂടി കാണുന്ന സമയത്ത് അങ്ങനെ കൂടെ കഴിക്കാനുള്ള ഒരു ഇതില്ല, തോന്നുന്നില്ല. പിന്നെ വിശപ്പൊന്നും കാര്യമായിട്ടും ഇതായിട്ടൊന്നുമില്ല. ഒരു മധുരത്തിന്റെ ഒരു മത്തില്ലേ, അതൊക്കെ തന്നെ ഉള്ളു കേട്ടോ കാര്യമായിട്ട്. ഇനിയിപ്പോ നമുക്ക് ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിലും കേക്കിന്റെ കുറച്ച് വെറൈറ്റീസ് തന്നെയാണ്. പിന്നെ നമുക്ക് ഈവനിങ് കാണാം. അപ്പൊ ഈവനിങ് ടൈം ആയിട്ടുണ്ടെങ്കിൽ ഇനി ഈവനിങ്ങിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ലഞ്ച് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഉറക്കത്തിന്റെ ഒരു ഇതിലാണ്.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇത് സംസാരിക്കുന്ന സമയത്ത് ഒരു ഐഡിയ തോന്നിയത് എന്താ വെച്ചാല് ഞാനിപ്പോ ലഞ്ചിന് ചോക്ലേറ്റ് ട്രഫിൾ കഴിച്ച് ഇവള് എന്തെങ്കിലും അപ്പൊ അത് നമുക്ക് നേരെ തിരിച്ചിട്ട് ഷേക്ക് ആക്കിയാലും എല്ലാവർക്കും അപ്പൊ ഞാന് മാംഗോയും ഞാൻ റെഡ് വെൽവെറ്റും അപ്പൊ ഞാന് ചോക്ലേറ്റും കൂടി ഷേക്ക് അടിക്കാൻ പോകുന്നത് അതിന്റെ കൂടെ സ്നാക്ക് അല്ല വേറെ കേക്ക് ആണ് എടുത്തിട്ടുള്ളത് അതും കാണിച്ചു തരാം അപ്പൊ നമുക്ക് ഷേക്ക് അടിക്കാൻ വേണ്ടിട്ട് പോവാം പിന്നെ അതിന്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്നത് ചോക്ലേറ്റ് കേക്ക് ആണ് ഇത് ക്രീം ഇല്ലാത്ത കേക്ക് ആണ് കേട്ടോ ചെറിയ നേരം ക്രീം ഒക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ ഇത്തവണ ക്രീം ഇല്ലാത്ത ഒരു നോർമൽ കേക്ക് ആണ് ഇതിന്റെ ഷേക്കിന്റെ ഉള്ളിലുള്ള ഞാൻ ഡെക്കറേഷൻ ചെയ്തത് അരിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞു ഞാൻ അതിന്റെ പള്ളി നോക്കിയതാ അപ്പത്തേക്ക് പൊട്ടിപ്പോയി നല്ല വിശപ്പുണ്ട് കേട്ടോ സത്യമായിട്ട് നല്ല വിശപ്പുണ്ട് ചോറൊക്കെ തിന്നാൻ പൂതി നല്ല ചോക്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേക്ക് ഇതുണ്ടോ ചോക്ലേറ്റ് ചിപ്സ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ നല്ല ഭയങ്കര എന്താ സ്പോഞ്ച് ഈ കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം അത്ര ചോക്ലേറ്റും അല്ല ക്രീമി അല്ല ക്രീമി അല്ല പക്ഷെ നല്ല ഒരു ചോക്ലേറ്റിന്റെ ടേസ്റ്റും ഉണ്ട് നല്ല കഴിക്കാൻ പറ്റുള്ളൂ ഈ ചോക്ലേറ്റ് കേക്കും ഇതും നിറച്ചെടുക്കും അപ്പൊ ഗൈസ് ഇതോടെ കൂടി നമ്മൾ ഇന്നത്തെ ചാലഞ്ച് ഇവിടെ തീരുകയാണ് പിന്നെ ബാക്കിയുള്ള കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടെൻഷൻ വേണം ഓരോരുത്തർ പീസ് ആക്കിയിട്ട് വീട്ടിലേക്ക് എല്ലാ ഫ്ലേവറും വീട്ടിലേക്ക് കൊണ്ടുപോകും എല്ലാം കൊണ്ടുപോകും എന്നിട്ട് രാത്രി ഈ മത്തൊക്കെ പിടിച്ചെന്ന് പറഞ്ഞ ആൾക്കാർ രാത്രി നിന്ന് വെട്ടി അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ ഏതൊക്കെ ചാലഞ്ചസ് ആണ് കാണേണ്ടത് അത് കമന്റ് ബോക്സിൽ പറയാട്ടോ അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ജനിക്കുന്നു എന്തായാലും നിങ്ങളെ കമന്റ്സ് എല്ലാം നേരെ കമന്റ് ബോക്സിൽ പറയാം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാം മറ്റൊരു അടിപൊളി വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരും അതുവരെ ശ്രീലക്ഷ്മി ദിസ് ഇസ് ഷാമിയ ദിസ് ഇസ് സന്ധിത ആയിരുന്നു